ജോസോ ജോസഫോ, ഇതാണ് കോട്ടയത്തിന്റെ ചോദ്യം. ഏറെക്കാലം യു ഡി എഫിനൊപ്പം നിന്ന് ഇടത്തേക്ക് മാറിയ കേരള കോൺഗ്രസ് ജോസ് വിഭാഗത്തിന് ഇത് അഗ്നിപരീക്ഷ. കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിനാകട്ടെ യു ഡി എഫിൽ നില ഭദ്രമാക്കണമെങ്കിൽ വിജയിച്ചേ മതിയാകൂ. ജോസ് കെ മാണിയുടെ ഇടതു പ്രവേശനത്തിന് തുടക്കമിട്ട കോട്ടയം ജില്ലാ പഞ്ചായത്തിൽ അഞ്ചിടത്താണ് ജോസഫ് ജോസ് സ്ഥാനാർത്ഥികൾ നേരിട്ട് ഏറ്റുമുട്ടുന്നത്. പരമ്പരാഗതമായ യു ഡി എഫിന്റെ ശക്തി കേന്ദ്രമാണ് കോട്ടയം. ഇടത് തേരോട്ടം കണ്ട 2015 പോലും ജില്ലയിൽ യു ഡി എഫ് മേധാവിത്വം നിലനിർത്തി. ആറിൽ അഞ്ച് മുനിസിപ്പാലിറ്റികളിലും ബഹുഭൂരിപക്ഷം പഞ്ചായത്തുകളിലും ബ്ലോക്കുകളിലും യു ഡി എഫ് ആണ് ഭരിക്കുന്നത്. തനിച്ചു നിൽക്കുന്ന പി സി ജോർജിന്റെ ജനപക്ഷം പൂഞ്ഞാറിൽ കരപറ്റുമോ എന്ന ആകാംക്ഷയും ബാക്കി നിൽക്കുന്നു. പി സിയുടെ മകൻ ഷോൺ ജില്ലാ പഞ്ചായത്തിലേക്ക് പൂഞ്ഞാർ ഡിവിഷനിൽ മത്സര രംഗത്തുണ്ട്. ശക്തി കേന്ദ്രങ്ങളായ വൈക്കം, ഏറ്റുമാനൂർ ഒഴികെ മറ്റിടങ്ങളിൽ ജോസ് പക്ഷത്തിലാണ് എൽ ഡി എഫ് പ്രതീക്ഷ വെക്കുന്നത്. സി പി ഐയെ പോലും പിണക്കിയാണ് ജോസ് പക്ഷത്തിന് സി പി എം സീറ്റുകൾ നൽകിയത്. പല പഞ്ചായത്തുകളിലും മെമ്പർമാരുണ്ടെങ്കിലും ഇത്തവണ ഒന്നോ രണ്ടോ പഞ്ചായത്തെങ്കിലും കൈക്കലാക്കാനാണ് ബി ജെ പി ശ്രമം. ജില്ലയിലെ തിരഞ്ഞെടുപ്പ് ചിത്രത്തിൽ ഏറ്റവും തൃപ്തർ കോൺഗ്രസ് ആണ്. ജോസ് വിഭാഗം പോയതിന്റെ ഫലമായി കിട്ടിയ അധിക സീറ്റുകൾ ജയിക്കാനുള്ള പോരാട്ടത്തിലാണ് അവർ. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം കൂടുതലും യു ഡി എഫിനൊപ്പം നിന്ന ജില്ല ഇക്കുറി ഉറ്റുനോക്കുന്നത് ജോസ് വിഭാഗം സ്ഥാനാർത്ഥികളുടെ ജയവും തോൽവിയുമാണ്. ഇതുതന്നെയാണ് കോട്ടയത്തെ തിരഞ്ഞെടുപ്പ് ചിത്രം വ്യത്യസ്തമാക്കുന്നത്.